ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിലവിൽ തിയേറ്ററിൽ കളിക്കുന്ന സിനിമകളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റാണ് വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും മൂവി റിവ്യൂകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ആദ്യത്തെ സിനിമയാണ് ജനുവരി മാസം 25-ാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ SRK യുടെ ഏറ്റവും പുതിയ സിനിമയായ പത്താൻ എന്ന സിനിമ. ആദ്യ ദിവസം മുതലേ പോസിറ്റീവ് റിവ്യൂ നേടിയ സിനിമയ്ക്ക് ചിത്രം ആദ്യ ദിനം ലോകമെമ്പാടും നിന്ന് 106 കോടിക്ക് മുകളിൽ രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയതെങ്കിൽ രണ്ടാം ദിവസവും ചിത്രത്തിന് ആദ്യ ദിവസത്തിനേക്കാൾ കൂടുതൽ കളക്ഷനാണ് നേടിയെടുക്കാൻ സാധിച്ചത്. രണ്ടാം ദിവസം ചിത്രം ലോകമെമ്പാടും നിന്നും 118 കോടിക്ക് മുകളിൽ രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ചിത്രം ലോകമെമ്പാടും നിന്നും 224 കോടിക്ക് മുകളിൽ രൂപയാണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. എന്നാൽ ചിത്രം മൂന്നാം ദിവസത്തേക്ക് കിടക്കുമ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസമായി ഇന്നലെ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് താഴെ രൂപ മാത്രമാണ് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ പത്താൻ എന്ന സിനിമ മൂന്ന് ദിവസം കൊണ്ട് 300 കോടിക്ക് താഴെ രൂപ മാത്രമാണ് നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കൂ. അടുത്ത സിനിമയാണ് മമ്മൂക്കയെ കേന്ദ്ര കഥാപാത്രമാക്കി LJP യുടെ സംവിധാനത്തിൽ കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകൾക്ക് റിലീസ് ചെയ്യാൻ നാൻ പകൽ നേരത്ത് മയക്കം എന്ന സിനിമ. ചിത്രം 8 ദിവസം തിയേറ്ററുകളിൽ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രം 8 ദിവസം കൊണ്ട് 8 കോടിക്ക് മുകളിൽ രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഈ ജനുവരി മാസം 26-ാം തീയതി എന്ന ചിത്രം തമിഴ്നാട്ടിൽ റിലീസായി എത്തിയിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ചിത്രത്തിന് ഗംഭീരമായിട്ട് മുക്തി തന്നെയാണ് കാണാൻ സാധിക്കുന്നതും. കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി. അടുത്ത സിനിമയാണ് കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ ഉണ്ണിമോഹന്റെ ഏറ്റവും പുതിയ മലയാള സിനിമയായ മാളികപ്പുറം എന്ന സിനിമ. മാളികപ്പുറം എന്ന സിനിമ ഇപ്പോൾ 30-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിലും ചിത്രത്തിന് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ ചിത്രത്തിന് 1 കോടിക്ക് മുകളിൽ രൂപയാണ് ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ വരുന്നത്. അങ്ങനെ മാളികപ്പുറം എന്ന സിനിമ കേരളത്തിൽ 30 കോടി ക്ലബിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം ചിത്രം ലോകമെമ്പാടും നിന്ന് 30 ദിവസം കടക്കുമ്പോൾ ചിത്രം ലോകമെമ്പാടും നിന്നും 41 കോടി 50 ലക്ഷം രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയെടുത്തിരിക്കുന്നത്. ഗംഭീര കളക്ഷനുമായി മുന്നേറുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കൂ. അടുത്ത സിനിമയാണ് ജനുവരി മാസം 26-ാം തീയതി തന്നെ തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ മോഹൻലാലിന്റെ ഏറ്റവും പുതിയ മലയാള സിനിമയായ എലോൺ എന്ന സിനിമ. ഷാജി കൈലാസിന്റെ സംവിധാനത്തിലുള്ള എക്സ്പെരിമെന്റൽ മൂവിയായ എലോൺ എന്ന സിനിമയിൽ മോഹൻലാൽ മാത്രമാണ് അഭിനയിച്ചിരിക്കുന്നത്. ജനുവരി മാസം 26-ാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ എലോൺ എന്ന സിനിമയ്ക്ക് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 45 ലക്ഷം രൂപ മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ഓവർസീസിൽ നിന്നും മാത്രം 5 ലക്ഷം രൂപയും. അങ്ങനെ എലോൺ എന്ന സിനിമ ആദ്യ ദിനം ലോകമെമ്പാടും നിന്നും 70 ലക്ഷം രൂപയ്ക്ക് താഴെ രൂപ മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. രണ്ടാം ദിവസവും ചിത്രത്തിന് ആദ്യ ദിവസത്തേക്കാൾ കളക്ഷൻ കുറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 2.5 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച എലോൺ എന്ന സിനിമ 2 ദിവസം കൊണ്ട് 1 കോടിക്ക് താഴെ രൂപ മാത്രമാണ് ബോക്സ് ഓഫീസിൽ നേടാൻ സാധിച്ചത്. കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി. അതോടൊപ്പം സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും മൂവി റിവ്യൂകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യവും പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.